ഹേ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നട്ടുച്ചയ്ക്ക് നമ്മൾ ബുള്ളറ്റിൻ്റെ വീഡിയോ എടുക്കാൻ പോകുന്നത്. കുറേ പേര് പറഞ്ഞായിരുന്നു ബുള്ളറ്റിൻ്റെ വീഡിയോ എവിടെ അങ്ങനെ വിൻറ്റേജ് ബുള്ളറ്റ് നമ്മൾ ഒരിക്കൽ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വണ്ടി ഇതോ ഇരിപ്പുണ്ട്. നമ്മളെന്തായാലും ആ വണ്ടിയുടെ വീഡിയോ എന്തായാലും സെറ്റാക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ജസ്റ്റ് അന്ന് കാണിച്ചുള്ളത് തന്നെ എന്തെങ്കിലും കാണിച്ചിട്ട് നമുക്ക് എന്തായാലും വീഡിയോ ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, വീട്ടിലോട്ടോ. അപ്പോൾ നമ്മളെ പഴയ ബുള്ളറ്റ് ഇതാ നമ്മളെ വീഡിയോയുടെ മുമ്പിലെത്തി. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് അന്ന് നമ്മൾ പറഞ്ഞാണ്. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും വണ്ടി ഒന്ന് വാഷ് ചെയ്തിട്ടില്ല. നമുക്ക് എന്തായാലും വണ്ടി കഴുകാൻ പറ്റുമെങ്കിൽ ഒന്ന് കഴുകാം. കണ്ടോ, ഫുൾ ചെളിയൊക്കെ ഇട്ടിരിപ്പുണ്ട്. പിന്നെ ഓരോ സംഭവങ്ങൾ നിങ്ങൾ തന്നെ കണ്ടോ, എന്തൊക്കെയാണ് സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ തന്നെ കണ്ടോ. ഓൾറെഡി ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ സെറ്റാക്കിയിട്ടാണ്. പിന്നെ അതിൻ്റെ എക്സോസ്റ്റൊക്കെ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് ഷോർട്ട് ബോട്ടിൽ എന്താണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതിൻ്റെ ശബ്ദവും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് തരാം. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഇംഗ്ലണ്ട് മെയ്ഡ് സാധനങ്ങളാണ്. കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം ഒറിജിനൽ സാധനങ്ങളാണ് ഇതായിരിക്കുന്നത്. ഇതിൻ്റെ ഓരോ സെറ്റപ്പുകളുണ്ടോ. അപ്പോൾ പുതിയ വണ്ടിക്കൊന്നും ഇതൊന്നും കാണാനേ പറ്റില്ല. അതുപോലെയാണ് ഇതിൻ്റെ ഓരോ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇതൊക്കെ പിത്തളെ അങ്ങനത്തെ സംഭവത്തിലൊക്കെയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ള. ഉണ്ടോ, ഇതിൻ്റെ നമ്പർ പ്ലേറ്റൊക്കെ ഈ ഒരു ലുക്കിലാണ് പറഞ്ഞത്. സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു ആംഗിളിൽ ഈ സെറ്റേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ വണ്ടിയൊക്കെ വീട്ടിലുണ്ടോ? അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ ഇതിന് ഹോണൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ ഇതൊന്നും നമ്മൾ സ്വിച്ച് കൊടുത്തിട്ടില്ല. അതൊക്കെ ഇനി ടെസ്റ്റ് സമയത്ത് നമുക്ക് സെറ്റാക്കി അതിൻ്റെ വീഡിയോ നമുക്ക് സെറ്റാക്കി ഇടാം. വാവ്, കൊള്ളാമല്ലേ. വണ്ടി ഒന്ന് കഴിവാറുണ്ട്. ഇപ്പോൾ എന്തായാലും ഇടയ്ക്ക് എന്താ സ്റ്റാൻഡ് നൂത്ത് വെച്ചോളാം. അതാണ് വണ്ടി നല്ല അടിപൊളിയായിട്ട് നൂന്നൊക്കെ ഇരിക്കുന്നത്. ഉണ്ടോ, നല്ല ലുക്കല്ലേ. പഴയ വണ്ടിയുടെ ശബ്ദമാണ് മെയിനായിട്ട് നിങ്ങൾ കേൾക്കാനുള്ളത്. അതാണ് ഒരു പ്രത്യേകത. പഴയ വണ്ടി റോഡിൽ കൂടെ പോകുമ്പം ഇതിൻ്റെ ആ ശബ്ദം, അതാണ് പ്രത്യേകതയായിട്ടുള്ളൊരു കിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഗിയർ സിസ്റ്റമൊക്കെ വേറെ രീതിയിലാണ്. സാധാരണ നിങ്ങൾക്ക് അപ്പുറത്തായിരിക്കും ഗിയർ വരുന്നത്, പക്ഷേ ഇതിൻ്റെ ഗിയർ സിസ്റ്റം ഇവിടെയാണ്. ഉണ്ടോ, ഇവിടെയാണ് ഇതിൻ്റെ ഗിയർ വരുന്നത്. അപ്പുറ സൈഡാണ് ബ്രേക്ക്. അതുകൊണ്ട് സാധാരണ ബൈക്ക് ഓടിക്കുന്നവർക്ക് പെട്ടെന്ന് എടുത്ത് വന്നു കഴിഞ്ഞാൽ ഓടിക്കാൻ ഭയങ്കര പാടായിരിക്കും. ഞാൻ തന്നെ ഓടിച്ചാൽ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കേണ്ട അടുത്ത് ഗിയർ ഇടും, ഗിയർ പിടിക്കേണ്ട അടുത്ത് ഗിയറിൻ്റെ അടുത്ത് ബ്രേക്ക് ഇടും, ബ്രേക്ക് കിട്ടും ആ അവസ്ഥയാവും. അതുകൊണ്ട് അറിയാവുന്നവരൊക്കെ ഓടിച്ചില്ലെങ്കിൽ വല്ലയിടത്തും പേടിച്ചിരിക്കും. പിന്നെ അതിങ്ങനെ ഓവർ സ്പീഡൊന്നും പോകുന്ന ഒരു സാധനമല്ല. ഇതിങ്ങനെ സ്ലോ ആയിട്ട് അതിന് ഫീൽ ചെയ്ത് ഓട്ടിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് നമ്മളെ വിൻറ്റേജ് ബൈക്ക് റോയൽ എൻഫീൽഡ് ബുള്ളറ്റ്. പിന്നെ ഇതിൻ്റെ സ്പെയർ പാർട്സൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്ന് കിട്ടും. പിന്നെ അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ ഓർഡർ ചെയ്യാം. പക്ഷേ ഒരു പറഞ്ഞ പൈസയ്ക്കൊക്കെ വാങ്ങേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ മാക്സിമം കിട്ടുന്നതെല്ലാം നമ്മൾ സൂക്ഷിച്ച് വയ്ക്കാറുണ്ട്. ഒന്നും ചീത്താക്കാതെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ലൂക്കാസ്, ഇതൊക്കെ ഇംഗ്ലണ്ട് മെയ്ഡൊക്കെയാണ് നമ്മുടെ സാധനം. നമ്മൾ മാക്സിമം എല്ലാം സ്പെയറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കിട്ടാത്ത സാധനങ്ങൾ എന്തായാലും നമ്മൾ ഇംഗ്ലണ്ടിൽ അവിടെയൊക്കെ കാണുമായിരിക്കും. അവിടെ നല്ല വണ്ടിയൊക്കെ സെറ്റാക്കി ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവിടെയൊക്കെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാം. പിന്നെ എന്തായാലും ഗിയർ ഇട്ട് ഇതിൻ്റെ ഗിയർ സിസ്റ്റം എങ്ങനെയൊക്കെയാണ്, പിന്നെ ഇതിൻ്റെ ന്യൂട്രലാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഗിയറൊക്കെ വരുന്നത്. പിന്നെ ഫ്രണ്ട് ഡ്രം ബ്രേക്കാണ്. അതുകൊണ്ട് ബ്രേക്കൊക്കെ കുറവാണ്. അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ബുഷൊക്കെ പോയെന്നാണ്. അതുകൊണ്ട് ബ്രേക്കൊക്കെ കുറവാണ്. അതുകൊണ്ട് ഇത് ബ്രേക്ക് ഷൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗിയറൊക്കെ ഇട്ട് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ആ ശബ്ദം ഒന്ന് ശബ്ദം എന്നൊക്കെ കേൾക്കാം. അതൊക്കെ തന്നെ നമുക്ക് നോക്കാം. പിന്നെ പഴയ ബുള്ളറ്റിനൊന്നും ഇവിടെയൊന്നും അല്ല കീ വരുന്നത്, ഇവിടെയാണ് ഇതിൻ്റെ കീ വരുന്നത്. പിന്നെ വേറൊരു ബുള്ളറ്റ് ഉള്ളതിന് കീയേ വേണ്ട, ബാറ്ററി സ്വിച്ചാണ് അതിന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ കീ വരുന്നത്. നമുക്ക് കീ ഓൺ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ഗിയർ സിസ്റ്റം. മൊത്തം 4 ഗിയറല്ലേ. അപ്പോൾ 4 ഗിയറാണ് ഈ വണ്ടിക്കുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഗിയർ സിസ്റ്റം എന്നൊക്കെ നോക്കാം. ഇതിൻ്റെ വരുന്നത് എനിക്ക് തോന്നുന്നു ഒന്ന് മുകളിലോട്ടും ബാക്കിയെല്ലാം താഴോട്ടും ആണെന്ന് തോന്നുന്നു. സാധാ ഇപ്പോഴത്തെ ബൈക്കിലൊക്കെ ഒന്ന് താഴോട്ടും ബാക്കിയെല്ലാം മേലോട്ടില്ല. അതെല്ലാം ലെഫ്റ്റ് സൈഡാണ്, പക്ഷേ ഇതിന് റൈറ്റ് സൈഡാണ് ഗിയർ വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ ട്യൂൺ ചെയ്താന്നുള്ളത് കൊണ്ട് സ്റ്റാർട്ടാകാൻ കുറച്ച് സമയം എടുക്കും. അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്ര നേരം നമ്മളവിടെ മഴയൊക്കെ കൊണ്ടിട്ടുകൊണ്ട് വെച്ചാണ്. അപ്പോൾ ഒന്ന് തണുത്ത് വരാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. അപ്പോൾ എന്തായാലും സ്റ്റാർട്ട് ആവണേ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ വെച്ചിരിക്കാം. സ്റ്റാർട്ടായി വരുന്നുണ്ട്. ഇതാണ് വണ്ടിയുടെ ശബ്ദം.
ഗിയറൊക്കെ കാണിച്ചു തരാം എങ്ങനെയാണ് ഗിയറുന്നത്. ഇപ്പം നമ്മൾ ഇപ്പം ന്യൂട്രലായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഫസ്റ്റ് ഗിയർ അങ്ങോട്ടോ, ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഗിയർ. ഇതിനകത്ത് സെക്കൻഡ് ഗിയർ ഒന്നും മാറാൻ പറ്റില്ല. അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറൊക്കെ മാറി കാണിച്ചത്. ബാക്കിയെല്ലാം മുകളിലോട്ടാണ് വരുന്നത്. പിന്നെ ഇപ്പർ സൈഡാണ് അതിൻ്റെ ബ്രേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് സാധാ വണ്ടിയിലൊക്കെ അതിൻ്റെ ഇടയിലില്ല ന്യൂട്രൽ. ഇതല്ല, ഈ സംഭവത്തിൽ ചവിട്ടുമ്പോൾ ന്യൂട്രലായി. എന്താല്ലേ സെറ്റപ്പ് പഴയ വണ്ടിയിൽ ഓരോ കാര്യം. പിന്നെ ഇത് ഓഫ് ചെയ്യുന്നത് നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യണ കാര്യമല്ല. ഇവിടെ ഒരു സംഭവമുണ്ട്, ഉണ്ടോ, ഓഫായി. എന്തൊക്കെ സംഭവങ്ങളാണ് പഴയ വണ്ടിക്കുള്ള. ചുമ്മാ അല്ല, എല്ലാവരും പഴയ വണ്ടി സൂക്ഷിച്ച് വെച്ചിട്ടുള്ള. മെയിൻറ്റെയിൻസ് ചെയ്യാൻ പറ്റുന്നവർക്കെല്ലാം വീട്ടിൽ ഇതുപോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. എല്ലാവരും പുറത്തൊന്നും ഇറങ്ങി കാണിക്കുകയൊന്നും കാണില്ല. പക്ഷെ എന്തായാലും നമുക്കുണ്ടെങ്കിൽ നമ്മൾ കാണിച്ചിരിക്കും. അതാണ് വണ്ടി വൺ ലുക്കല്ലേ. എന്തൊക്കെ സെറ്റപ്പായിട്ട് ഇത് 1960 മോഡൽ വണ്ടിയാണ് നിങ്ങളിപ്പോൾ വീടിൻ്റെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വിൻറ്റേജ് ബൈക്ക്. ലുക്കല്ലേ. വണ്ടി ഇറങ്ങിയ സമയത്ത് പടക്കുതിരായിരുന്നാണ്. ഇപ്പം എന്തായാലും ഇത്ര വർഷമായില്ലേ, ഏകദേശം എത്ര വർഷമായി? 63 വർഷം പഴക്കമുള്ള വണ്ടിയാണ്. ഇതൊക്കെ എൻ്റെ ലൈറ്റിൻ്റെ സ്വിച്ചാണെന്നാണ്, ഓണും ഓഫും. പിന്നെ ഇതിൻ്റെ ആംബിയർ, ഇതിൻ്റെ മീറ്റർ. നമ്മളതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിന് മുമ്പ്. അതൊക്കെയാണ് എന്താ, ലൈറ്റൊക്കെ ഉണ്ട്. ലൈറ്റെല്ലാം വർക്കാവും, എല്ലാം ഫുൾ പക്കയായിട്ട് വർക്കാവും. ഹോൺ നമ്മൾ ഊരിയിട്ടിട്ടുണ്ട്, കാരണം ഇതിന് ഹോൺ ആവശ്യമില്ല. ഇപ്പം നമ്മൾ അധികം അങ്ങനെ പുറത്തിറക്കാറില്ല. ജസ്റ്റ് എല്ലാമൊക്കെ വീഡിയോ എടുക്കുമ്പോഴൊക്കെയാണ് പുറത്തിറക്കാറുള്ളത്. പക്ഷേ അതിൻ്റെ പെയിൻറ്റ് സ്കീം വേണ്ടില്ലേ, വിഷയമില്ലേ പെയിൻറ്റ് സ്കീം. പെയിൻറ്റ് നമ്മളിപ്പം കഴിയിട്ടില്ല, അതാണെന്നുള്ള ഇങ്ങനെ തിളക്കില്ല. പക്ഷേ വണ്ടി നമ്മൾ സ്റ്റോക്ക് പെയിൻറ്റിൻ്റെ അതേ ഘട്ടത്തിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഏകദേശം നല്ല പ്രൈസുള്ള സാധനങ്ങളെല്ലാം ഇംഗ്ലണ്ട് മെയ്ഡിൽ നിന്ന് വാങ്ങിച്ചു. ഇംഗ്ലണ്ട് മെയ്ഡാണെന്ന് കാണിച്ചിട്ടുണ്ട്. കാരണം ഇതെല്ലാം ഇംഗ്ലണ്ട് മെയ്ഡാണെന്നൊക്കെ തന്നെ അതിൽ വാല്യം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പിത്തള അങ്ങനത്തെ ഒരു സംഭവത്തിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും കൊള്ളാം. വണ്ടി ഇറങ്ങിയ സമയത്ത് എല്ലാം സെറ്റാക്കി എന്തായാലും അടിപൊളിയാക്കിയിട്ടുണ്ട്. എന്തായാലും പഴയ വണ്ടിയെക്കുറിച്ച് അധികം ഒന്നും പറയാറുള്ളതുകൊണ്ട് നമ്മൾ വീഡിയോ ഉണ്ടാക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ. എന്തായാലും കുറച്ച് പേര് പറഞ്ഞില്ല വീഡിയോ കാണിച്ചു തരാം, വണ്ടി കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും വണ്ടി കാണിച്ചു തരാമെന്ന് വെച്ചാൽ വണ്ടി ഇതാ ബാക്കിൽ ഇരിപ്പുണ്ട്, നമ്മളെ വിൻറ്റേജ് ബുള്ളറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ഉണ്ടാക്കാൻ സമയം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമാണെങ്കിൽ ഇതുപോലെ പറഞ്ഞാൽ നമുക്ക് അതുപോലെ സെറ്റാക്കാം. നിങ്ങൾക്ക് ആയം കാണാം ഇതുപോലത്തെ വണ്ടി കാണാനും ഓട്ടിക്കാനൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതെല്ലാം സെറ്റാക്കാം. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോ വരെ എല്ലാവർക്കും ബൈ. പക്ഷേ ഈ വണ്ടി വന്നിട്ട് കാർബ് എഞ്ചിനാണ്. ഫ്യൂൽ കപ്പാസിറ്റി ഏകദേശം 10 ലിറ്റർ എന്താണ്. അപ്പോൾ എന്തായാലും ആശൻ ഞാൻ പറഞ്ഞു വിടുകയാണ്, വീട്ടിൽ പോട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. ടാറ്റാ ബൈ. താങ്ക് യു ഗൈസ് ഫോർ ദ സപ്പോർട്ടിങ്. ബൈ. ഇതാണ് വണ്ടിയുടെ ശബ്ദം.